പോലും സർവജ്ഞ വിമുക്തനില്ലെന്നതിന് പിന്നെ പറയേണ്ട ലോകം ധർമ്മത്തെ രക്ഷിപ്പതിനന്ന് പക്ഷേ കൈക്കൊള്ളൂ ദണ്ഡത്തെയും എന്ന് മാത്രം അദൃശ്യകാലാഭിന്ദനായി നീ ജഗത്തിൻ ഗുരു അച്ഛൻ ഈശൻ ഞാൻ ഈശനെന്നോർക്കും അഹന്തനിക്കും ജനസൗഖ്യതായി ഞാൻ ഈശനാണെന്നു ധരിച്ച ഞാൻ കണക്കുള്ളോർ ഭയത്തിങ്കൽ അഭീതനങ്ങളെ ദർശിച്ച് അഹങ്കാര വിമുക്തനാകയാൽ നിൻ ഭക്തരായി തീർന്നു നിന്റെ കൃപാവരാശൻ ഭവൽ പ്രഭാവം തിരിയത്തൻ പൊറുക്കണം നീ മമപക്ഷം ഉണ്ടാവൽ ദേഹാത്മബുദ്ധ്യാവരവിടതയും ഉപാദകന്മാരെ മുടിക്കിടട്ടെ അതോഷതൻ നിന്ന അവതാരമിടട്ടെ വാസുദേവ മഹാത്മാവേ നമിതേൻ സത്വതമ്മളേ ഭഗവാനേ കൃഷ്ണ നിന്നെ നമിതേ പുരുഷോത്തമ ഈശിച്ചരൂപം ധരിക്കും വിശുദ്ധ ജ്ഞാനമൂർത്തിയെ സർവകാരണവും സർവാത്മാവും സർവാത്മാവുമാം വിശ്വരൂപനെ യജ്ഞാർത്ഥത്തിൽ ചൊടിച്ച കോപിഷ്ടൻ ചെയ്തു പോയി ഞാൻ വൻമഴക്കാറ്റാൽ ഗോകുലത്തിനു സങ്കടം തോറ്റ് അഹങ്കാരം നശിച്ച് ഇരുവേനിൻ പദത്തിൽ ഞാൻ തേടുന്നു നിന്നിൽ ശ്രീധുവൻ പറഞ്ഞു ഇന്ദ്രനെ സ്തുതിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഓതിനാൻ മേഘഗംഭീരസ്വരത്തിൽ അവനോട് ഉത്സ്മിതത്തോടെ ശ്രീഭഗവാൻ പറഞ്ഞു അനുഗ്രഹാർത്ഥമാണിന്ദ്രയജ്ഞം നഷ്ടപ്പെടുത്തി ഞാൻ ഇന്ദ്രത്വമത്തൻ നീ എന്നെ സ്മരിച്ചും കൊണ്ടിരിക്കുവാൻ ഐശ്വര്യമത്തൻ കാണാൻ തന്നെയാം ഗന്ധമൂർത്തിയെ സമ്പൽ വിമുക്തി വഴി ഞാൻ അവർത്തേക്കും അനുഗ്രഹം തിരിച്ചു പോകൂ നിങ്ങൾക്ക് വരും മാസമക്കളും അഹങ്കാരം വിട്ടു ചെയ്യൂ സ്വന്തം ഉടൻ മക്കളോടൊത്തെത്തി വന്ദിച്ചു കാമദേവും മനഃശുദ്ധിയോടെ ഗോപരൂപനാം ജഗദീശൻ സുരവി പറഞ്ഞു കൃഷ്ണ കൃഷ്ണ മഹായോഗി സനാഥരായ ലോകനാഥ നിന്നാൽ ഞങ്ങൾ പറ്റുക സാധുഭോഗിപ്രദേവന്മാർക്ക് അഭിവൃദ്ധി വരുത്തുവാൻ ഞങ്ങൾ പരദൈവം നീ ഇന്ദ്രവട്ടം ബ്രഹ്മപ്രേരിതരായ ഞങ്ങൾ വിശ്വാത്മാവായ താങ്കളെ ഇന്ദ്രനാക്കുന്നു രാധൻ നീ ഭൂവിൻ എന്നോടി കൃഷ്ണനു തന്നെ പാലാടി സുരഭിപ്പശു ദേവമാതൃപ്രേരണയാൽ ഇന്ദ്രൻ ദേവർഷിവൃന്ദവും ഐരാവതൂടി കൊണ്ട ആകാശജലത്തിനാൽ ഗോവിന്ദനാമാത്മാനത്താൽ അഭിഷേകിച്ചു ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ